ഓൾ, പാരറ്റ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുട്ടികളുടെ തെറ്റും ശിക്ഷാരീതികളും മാതാപിതാക്കളുടെ അറിവിലേക്ക് എന്നതിനെ കുറിച്ചാണ്. ജീവിത സാഹചര്യങ്ങൾ മാറിയ ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇതിന്റെ പ്രധാന കാരണം മോശമായ പാരന്റിംഗ് രീതികൾ തന്നെയാണ്. കുട്ടികളെ എന്തിന് ശിക്ഷിക്കണം, എങ്ങനെ ശിക്ഷിക്കണം എന്ന് പലപ്പോഴും മാതാപിതാക്കൾക്ക് അറിയില്ല. ഓരോ കുഞ്ഞും തെറ്റുകളിൽ നിന്ന് തന്നെയാണ് പഠിക്കുന്നത്. കുട്ടിയോട് നീ മോശമാണ് എന്ന് പറയുമ്പോൾ അവനിലെ ശരിയാണ് നമ്മൾ മായ്ച്ചു കളയുന്നത്. അത് അവനിലെ അപകർഷതാബോധത്തിനെ ഉണർത്തുന്നു. കുട്ടികൾ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം അവർക്ക് തിരുത്തുവാനുള്ള അവസരം കൂടി ഒരുക്കുവാൻ സഹായിക്കണം. അതോടൊപ്പം നീയല്ല എന്ന പ്രവൃത്തിയാണ് തെറ്റ് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇത് പോസിറ്റീവായ മാറ്റത്തിലേക്ക് വഴിതെളിയിക്കും.